നീലേശ്വരം പിന്നെ പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ട് ഇവിടെ ചാമോള ജംഗ്ഷൻ വരെ ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് നെടുവത്തൂർ വിപണിയിൽ നെടുവത്തൂർ മെയിൻ റോഡിൽ കണക്ട് ചെയ്യുന്ന റോഡായത്. ഇതൊരു 3 മാസം കൊണ്ട് ഇതിൻ്റെ സ്ഥിതി നിങ്ങൾ നോക്കിയാൽ താഴോട്ടുള്ള എല്ലാം കാണാം. ഇത് പൈപ്പ് ലൈൻ വേണ്ടി ജപ്പാൻ കുടിവെള്ളം എന്ന് പറഞ്ഞ് വന്ന് പൊളിച്ചതാണ്. സൈഡ് പൊളിച്ച് ഇങ്ങനെ റോഡിൻ്റെ നടുക്ക് എല്ലാം പൊളിച്ചിട്ട് ഭയങ്കര ദുരിതം അനുഭവിക്കുകയപ്പോൾ ആൾക്കാർ. പൊടി കാരണം ഇവിടെ വീടിൻ്റെ ഒന്ന് കത ഉറക്കാൻ വയ്യ. ഞങ്ങളൊക്കെ വീടിൻ്റെ കത ജനലൊക്കെ തുറന്നിട്ട് ഇപ്പോൾ 3 മാസമായി. പൊടി കാരണം മനുഷ്യർ നിൽക്കാൻ വയ്യ. ചുമയും എല്ലാം കൊച്ചുങ്ങൾക്കും ആർക്കും ഇതിലെ സ്കൂളിൽ പോകാൻ വയ്യ. മറ്റേ സ്കൂൾ ബസ് ഇവിടെ വരെ വരുന്നതായിരുന്നു. ഈ കടയ്ക്കോട്ട് നിന്ന് എഴുകണമെന്നൊക്കെ സ്കൂളിൻ്റെ ബസ് ഇവിടെ വരുന്ന. ഇപ്പം ബസ്സുകാർ വണ്ടിക്കാർ വരത്തില്ല. എല്ലാം പൊടി കൊച്ചുങ്ങളെ കൊണ്ട് അവിടെ റോഡിൽ പോയി നിൽക്കണം. പൊടി കൊച്ചുകൾ 7.5 മണി മുതൽ അവിടെ പോയി നിൽക്കണം. പൊടി കാരണം ഒരു രക്ഷയില്ല. അതുപോലെ വൈകിട്ട് അവർ തിരിച്ചു വരുന്ന സമയത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്തും പഞ്ചായത്ത് സെക്രട്ടറി അടുത്തും എല്ലാം പരാതി പറഞ്ഞ്, ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റ് ഇവിടെ പഞ്ചായത്തിൻ്റെ പോയിട്ട് പരാതി പറഞ്ഞ്, എന്നിട്ട് ഒരു രക്ഷയില്ല. ഇത് എങ്ങനെ ആവുമെന്നൊരു പിടിയില്ല. ഇത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ 1 മാസം മുമ്പ് മഴ പെയ്തപ്പോഴും 4 വണ്ടിക്കാരാണ് ഇവിടെ വീണത്, സ്ലിപ്പായി. ഇതെല്ലാം ചേറായി. ഈ പൊടി കടന്നിട്ട് നമ്മുടെ ചേറ് കണ്ടന്മാരിയായിട്ട് 4 പേരും മറിഞ്ഞ്. പഞ്ചായത്ത് ജോലിയുള്ള ഒരു പെങ്കൊച്ച് വന്നിട്ട് ഉരുണ്ട് താഴെ പോയി ഒരു 100 മീറ്റർ ദൂരെ പോയി വീണു വണ്ടിയും ആ കൊച്ചും കൂടെ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ എങ്ങനെ ആവുമെന്ന് ഒരു പിടി, പഞ്ചായത്തിലൊക്കെ പരാതിപ്പെട്ടിട്ട് അവർ പറയുന്നത് ശരിയാക്കും ശരിയാക്കും എന്നൊക്കെ പറയുന്നു. ഇനി എന്നാവുമെന്ന് ഒരു പിടിയില്ല. ഞാൻ മംഗലം ബാബു, കൊട്ടാരക്കര താലൂക്ക് സീനിയർ സിറ്റിസൻ്റെ സെക്രട്ടറിയാണ്. ഞാനിവിടെ നീലേശ്വരത്താണ് താമസിക്കുന്നത്. ഈ റോഡ് കുഴിച്ചപ്പോൾ തന്നെ അവരോട് പറഞ്ഞതാണ് ഇത് ഇങ്ങനെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന്. പലരും ഇവിടെ മറിഞ്ഞ് വീണ് കഴിഞ്ഞു. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അപകടം ഉണ്ടാവും. ഞാൻ പഞ്ചായത്ത് വികസന സമിതിയിൽ ഈ കാര്യം ഉന്നയിച്ചതാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഇത് എടുക്കുന്നതനുസരിച്ച് ശരിയാക്കാം, ഇത് ട്രെഞ്ച് എടുക്കുന്നതനുസരിച്ച് ശരിയാക്കും, ഘട്ടം ഘട്ടമായി ശരിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ശരിയാക്കും. ഇപ്പം 2 മാസം ആകുമ്പോൾ ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. പിന്നെ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആകെപ്പാടെ പ്രശ്നമാവും. ഇപ്പം പൊടി കൊണ്ട് ആൾക്കാർക്ക് വീടുകളിൽ ഇരിക്കാൻ പയ്യാത്ത കണ്ടീഷനാണ്. ഇപ്പം ഈ റോഡിൽ ഒന്ന് നെടുവത്തൂരോട്ടേക്ക് പോകാൻ വലിയ പാടാണ്. ഏത് വണ്ടി പോയാലും മറിഞ്ഞ് വീഴത്തക്ക രീതിയിലാണ് എല്ലാം ഗട്ടറായി കിടക്കുക. ഇവിടെ അങ്ങോട്ട് കണക്ഷൻ കൊടുത്തു തോന്നുന്നു. അവിടെ വീണ്ടും അതുപോലെ തന്നെ ഇട്ടിരിക്കുക നെടുവത്തൂർ. ഇത് നെടുവത്തൂർ പഞ്ചായത്തിൽ മൊത്തമുള്ളതാണ്, നീലേശ്വരം വാർഡിൻ്റെ മാത്രമല്ല. ഇത്രയും മോശമായി കിടക്കുക. കാരണം നീലേശ്വരവും നെടുവത്തൂരുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ഒരു റോഡാണ്. ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു ഗതികേടാണുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്തിൽ നിന്ന് ഉണ്ടാവണമെന്ന് നമ്മൾ നേരിട്ട് പറഞ്ഞതാണ്. പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്ത്, പുതിയ പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്തും വികസന സമിതി അടുത്തും പറഞ്ഞതാണ്. എത്രയും പെട്ടെന്ന് ശരിയാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്ന് ശരിയാക്കും എങ്ങനെ ശരിയാക്കും നമുക്കറിയാൻ പാടില്ല. അവിടുന്ന് ആ വളവ് ഇങ്ങോട്ട് തിരിയുന്ന സമയത്ത് ഒരു ലോറി ഇങ്ങോട്ട് തിരിയാൻ വന്നതിൻ്റെ പുറകിൽ ഒരു ബൈക്ക് വന്ന്, അപ്പോഴും ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരിക. ഞങ്ങൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയില്ലെങ്കിൽ ഞങ്ങളെയും തട്ടും, വണ്ടിക്ക് തിരിയാൻ സ്ഥലമില്ല. ആ വണ്ടിയുടെ പുറകെ ഒന്ന് ബൈക്ക് തട്ടി ആ പയ്യൻ അവിടെ മറിഞ്ഞ് വീണ്, ആക്സിഡൻ്റ് ഉണ്ടായി. പിന്നെ അതിനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ ഒരു ആൾ വണ്ടി വന്ന ആളിന് പോലും തിരിയാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയായിപ്പോൾ ഈ റോഡിനകത്ത്. ഞാൻ ഹരിതനഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു റോഡെന്ന് വെച്ചാൽ ഇത് അമ്പലത്തിങ്കാല കൊട്ടാരക്കര എന്ന അമ്പലത്തിങ്കാല വഴി കൊല്ലം പോകുന്ന റോഡും കൊല്ലം നെടുവത്തൂർ റോഡും ലിങ്ക് ചെയ്യുന്ന ഒരു ബൈറൂട്ടാണിത്. ജലമിഷൻ്റെ പൈപ്പ് ലൈൻ വരുന്നതിന് വേണ്ടി റോഡ് വെട്ടിക്കുഴിച്ച്, അതായത് JCB വെച്ച് വെട്ടിക്കുഴിച്ച് നാമാവശേഷമാക്കി ഇട്ടേക്കുക എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ഇപ്പം നടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു വണ്ടി വന്നാൽ പോലും സൈഡ് കൊടുക്കാനുള്ള സൗകര്യങ്ങളില്ല. JCBക്ക് ഇളക്കിയിട്ടേക്കെന്ന് പറഞ്ഞാൽ പാറയും എല്ലാം ഇളകി കിടക്കുക. വണ്ടി ഒരുപാട് ആക്സിഡൻറ്റുകൾ ഈ റോഡിൽ നടക്കുന്നുണ്ട്. കൂടാതെ സ്കൂൾ ബസ്സുകളൊക്കെ പല സ്കൂളിൽ നിന്നുള്ള ബസ്സുകൾ ഇവിടെ വന്ന് കുട്ടികളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, അതൊന്നും ഇപ്പോൾ വരാതെയായി. എല്ലാവരും കുറേ ദൂരം നടന്ന് മെയിൻ റോഡിലെത്തി കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടേണ്ട ഒരവസ്ഥയാണ് ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പൊടി, ഈ പരിസരത്തുള്ള ആൾക്കാർക്കൊന്നും താമസിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പൊടിയുടെ ശല്യം, അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ തെന്നൽ, ഇങ്ങനെയൊക്കെയുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ പരിസരത്തുള്ളവർ. കാരണം ഇത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലങ്ങൾ, ഒരുപാടിടത്തും പൈപ്പ് ലൈനുകളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രത്തോളം വെട്ടി നശിപ്പിച്ചിട്ടേക്കുന്ന റോഡ് വേറെ കണ്ടിട്ടില്ല നമ്മൾ. അപ്പോൾ ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനില്ല, കാരണം കുഴിയിലോട്ടാണ് നമ്മൾ പാറ ഇളക്കിയിട്ടേക്കുന്ന കുഴിക്കകത്താണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഞാനും 2-വീലർ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കും വളരെ ബുദ്ധിമുട്ട്, പലവട്ടവും നമുക്ക് അപകടം ഉണ്ടാകത്തക്ക രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം
ഏത് ഭാഗത്തു നിന്നായാലും ഈ ഒരു ഇത് കേൾക്കുന്നവരിൽ നിന്ന് നമുക്ക് അധികൃതരിൽ നിന്ന് നമുക്ക് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ റോഡ് പൈപ്പ് ജലജീവ പദ്ധതി എന്നും പറഞ്ഞ് പൈപ്പ് ഇടാൻ കുഴിച്ചതാണ്. കുറച്ച് സ്ഥലത്ത് മാത്രം പൈപ്പ് ഇട്ടിട്ടുണ്ട്, ബാക്കിയുള്ള ഭാഗത്തൊന്നും പൈപ്പ് ഇട്ടിട്ടില്ല. ആ പൈപ്പ് ഇട്ട ഭാഗത്തെന്ന് പറയുന്ന ഞാൻ പാറ ഇളക്കി വെച്ചേമിച്ച് മണ്ണ് മാത്രം ഇട്ട് ചാല് നിരത്തിയിരിക്കുക, ബാക്കിയെല്ലാം പാറ തള്ളിയിരിക്കുക. 60 സെൻറ്റിമീറ്റർ കനത്തി പാറ നിരത്തിയമിച്ച് അതിൻ്റെ മേളിൽ 2 കോൺക്രീറ്റ് ചെയ്ത റോഡായി കിടക്കുന്നത്, അതാ ഈ വിധം ആക്കിയിട്ടേക്കുന്നത്. അവരെ വിളിച്ച് ചോദിക്കുമ്പം പറയും ഉടനെ ചെയ്യാം ഉടനെ ചെയ്യാമെന്ന്. അവരെല്ലാവരെയും വിളിച്ച് പറഞ്ഞതാണ് വിവരങ്ങൾ. ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.